ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് നൂൽ പൊറോട്ട ആണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീടുകളിൽ തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാനുള്ളൂ നൂൽ പൊറോട്ട. നല്ല അടിപൊളി നൂൽ പൊറോട്ട എങ്ങനെ ചെയ്തെടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഒരു കുഴിയൻ ബൗൾ എടുത്തു, അതിനകത്തോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. നൂൽ പൊറോട്ട കണ്ട് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരു 25 ഗ്രാം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പാൽപ്പൊടി കിട്ടിയില്ലെങ്കിൽ പാലാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം, അതായത് ഞാനിപ്പോൾ ഒരു 300 മില്ലി വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആ വെള്ളത്തിനുള്ള മൈദയാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടാണ് നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് ആ പഞ്ചസാരയും ഉപ്പും എല്ലാം കൂടെ നന്നായിട്ട് ആ പാൽപ്പൊടിയും മുട്ടയും കൂടെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. പാൽപ്പൊടിയുടെ ചെറിയ കട്ട കാണും, അത് കുഴപ്പമില്ല. ഇനി മൈദ ചേർത്ത് കൊടുക്കുന്നു. ആവശ്യത്തിന് മൈദ, നമ്മുടെ ആ വെള്ളത്തിന് അനുസരിച്ചുള്ള മൈദ ചേർത്ത് കൊടുക്കുക. മൈദ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് തിക്കായി പോകല്ല്, നമുക്കൊരു ചെറിയ സോഫ്റ്റ് കിട്ടണം കുഴച്ച് വരുമ്പോഴത്തേക്കും. അതുകൊണ്ട് ആ വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള മൈദ ആദ്യം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അതിനനുസരിച്ച് കുഴച്ചെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഒരല്പം മൈദ എടുത്തിട്ടുണ്ട്. ആ ഒരു മൈദ കുഴച്ച് വരുമ്പോഴത്തേക്കും അത് ലൂസാണെന്നുണ്ടെങ്കിൽ ഒരല്പം മൈദ കൂടെ ചേർത്ത് കൊടുക്കാം. ആ രീതിയിൽ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതാകുമ്പോഴത്തേക്കും മൈദ ഒരുപാട് തിക്കായി പോകത്തില്ല, നമുക്ക് വീശിയെടുക്കാനൊക്കെ നല്ല സൗകര്യമായിരിക്കും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ലൂസായിട്ടാണ് മൈദ ഇരിക്കുന്നത്. ഇനി അതിനകത്തോട്ട് ഒരല്പം കൂടെ മൈദ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കറക്റ്റ് അളവിന് കിട്ടുകയും ചെയ്യും. നമ്മൾ ചേർത്തിരിക്കുന്ന ഉപ്പ് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും. ഇതിൻ്റെ കൂടെ വേറെ വെള്ളം ഒഴിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഇതിപ്പോൾ ഒരല്പം മൈദയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കറക്റ്റ് പാകത്തിന് ഞാൻ കുഴച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. വീണ്ടും ഞാനത് കുഴച്ചെടുക്കുന്നു. സാധാരണ എല്ലാവരും ചേർക്കുന്ന പറഞ്ഞാൽ ഇതിനകത്തോട്ട് വെള്ളം പിന്നെ ഒഴിക്കുവാണ് മൈദയ്ക്ക് ഒത്തിരി. അങ്ങനെ വരുമ്പോഴേ ഉപ്പ് കുറഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ കറക്റ്റ് ഉപ്പിന് നമുക്ക് കിട്ടും. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ നന്നായിട്ട് കുഴച്ചെടുക്കുക. ആ ബൗളിനകത്ത് നമുക്ക് അയച്ചെടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇതുപോലെ എന്നാൽ ഒരു പരന്ന പ്രതലത്തിൽ ഒരല്പം മൈദ ഞാൻ തൂളിക്കൊടുക്കുന്നു. ആ വെള്ളത്തിൻ്റെ ഇത് ക്രമീകരിക്കാൻ വേണ്ടിയാണ് മൈദ തൂളിക്കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മാക്സിമം രീതിയിൽ നന്നായിട്ട് മൈദ അഴിച്ചെടുക്കുക. അങ്ങനെ അഴിച്ചെടുത്താനുള്ള ഗുണം പൊറോട്ടയ്ക്ക് നല്ല സോഫ്റ്റ് ആവും, അതുപോലെ തന്നെ നമുക്ക് വീശിയെടുക്കാൻ നല്ല സൗകര്യം കിട്ടും. അതുകൊണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ ഒരു പരന്ന പ്രതലത്തിൽ എവിടെയെങ്കിലും ഇട്ട്, അല്ലാതെ വലിപ്പമുള്ള പാത്രമാണെങ്കിലും മതി, നല്ല രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ തന്നെ അയച്ചെടുക്കുക. അയച്ചെടുത്താൽ ബോൾ പിടിക്കുമ്പോഴെല്ലാം നമുക്ക് അതിൻ്റെ ആ ഒരു സോഫ്റ്റ് ഇത് നമുക്ക് മനസ്സിലാവും കൃത്യമായിട്ട്. നല്ല രീതിയിൽ ഇപ്പോൾ ഞാൻ മൈദ അയച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഇത് നമുക്കൊരു ചെറിയൊരു ബോൾ പരുവത്തിലാക്കി ഉരുട്ടി ഒരല്പം എണ്ണ തടവി വെക്കാം. എണ്ണ ഞാൻ എടുത്തിരിക്കുന്നത് പാം ഓയിലാണ് എടുത്തിരിക്കുന്നത്. പൊറോട്ടയ്ക്ക് പാം ഓയിലാണ് നല്ലത്. ആ പാം ഓയിൽ ഇതുപോലെ ഞാൻ ഒന്ന് ജസ്റ്റ് മുകളിൽ കൂടെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തും പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ, ബ്രഷില്ല എന്നുണ്ടെങ്കിൽ കൈക്കാണെങ്കിലും തൂത്ത് കൊടുത്താൽ മതി. എൻ്റെ ബ്രഷ് ഉള്ളതുകൊണ്ട് ഞാൻ ബ്രഷിന് ജസ്റ്റ് തൂത്ത് കൊടുത്തുന്നുള്ളൂ. ഇങ്ങനെ തൂത്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അരമണിക്കൂറിന് ശേഷം ഇതുപോലെ ഒരു കത്തി എടുത്തിട്ട് ഒന്ന് മുറിക്കുക. ഇനി നമുക്കത് ബോള് പിടിച്ചെടുക്കാം, വീശാനുള്ള പരുവത്തിനുള്ള ബോള്. ഇപ്പം ഞാൻ ഏകദേശം എടുക്കുന്നത് ഒരു ബോളിന് ഒരു പൊറോട്ട എന്നുള്ള നിലയിലാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ആ ഏത് രീതിയിൽ വേണം എടുക്കാം, ഒരു ബോള് രണ്ടാക്കുന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഒരു ബോള് ഒരു പൊറോട്ടാക്കുന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മൊത്തം മാവും ഇതുപോലെ തന്നെ ബോള് പിടിച്ചെടുക്കാം. നിങ്ങൾക്ക് ആ മാവ് പിടിക്കുമ്പോഴത്തേക്കും കറക്റ്റ് മനസ്സിലാവുന്നുണ്ട് നല്ലതായിട്ട് അയഞ്ഞത് കാരണമാണ് അത്ര സോഫ്റ്റിൽ ആ മാവ് കിട്ടിയിരിക്കുന്നത്. ആ ഒരു രീതിയിൽ തന്നെ കുഴച്ചെടുത്താനുള്ള ഗുണമാണെങ്കിൽ ഇത്ര നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതുപോലെ ബോള് പിടിച്ചെടുക്കുക. കൃത്യമായിട്ട് ആ ഒരു അളവിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ, നമുക്ക് ഒറ്റ ഇതേ തന്നെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും സൗകര്യം. നൂൽ പൊറോട്ട ആയത് കാരണം ഒരെണ്ണത്തിൽ ഒരു ബോളയിൽ ഒരെണ്ണം കിട്ടുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ സൗകര്യം. അല്ലെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. ഇതുപോലെ എല്ലാ മാവും, ആ കുഴച്ചിരിക്കുന്ന എല്ലാ മാവും ഞാൻ ബോളാക്കിയിട്ടുണ്ട്. ഇനി അതിലോട്ടും ഞാൻ ഒരല്പം ഓയിൽ തടവുകയാണ്. ഇത് ഞാൻ ബ്രഷിനല്ല തടവുന്നത്, കയ്യിൽ തന്നെ ഓയിൽ ഇതുപോലെ പുരട്ടിയെടുത്തിട്ട് ആ ബോളിൻ്റെ എല്ലാ ഭാഗത്തും കിട്ടുന്ന രീതിയിൽ എല്ലാ ബോളിലും തേച്ച് പിടിപ്പിക്കുകയാണ്. ഇങ്ങനെ ആകുമ്പോഴത്തേക്കും ആ ബോളിൻ്റെ എല്ലാ ഭാഗത്തും കൃത്യമായിട്ട് എണ്ണ ചെല്ലും.
ബോള് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ എണ്ണ തടവുന്നത്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതെല്ലാം കൂടെ നമുക്കിനി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ആ ബൗളിനകത്തോട്ട് എടുത്ത് മാറ്റി വെക്കുകയാണ്. ഇതിനി എടുത്ത് മാറ്റി വെച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾ വീശിയെടുക്കുന്നത്. ഒരു അരമണിക്കൂറെങ്കിലും അതിനൊരു സമയം കൊടുക്കണം, എന്നാലും ആ മാവ് കൃത്യമായിട്ട് അയഞ്ഞു കിട്ടത്തുള്ളൂ. അരമണിക്കൂറിന് ശേഷം നമുക്ക് വീശിയെടുക്കാം. ഒരു ബോൾ എടുത്തിട്ട് ഞാനിതുപോലെ കൈക്ക് പരത്തി കൊടുക്കുകയാണ്. കൈക്ക് പരത്തി കൊടുക്കുന്ന രീതി ഞാനിപ്പോൾ ഒരു കാണിച്ചു തരുന്നത് ആ സൈഡിൽ എല്ലായിടത്തും വരുന്ന രീതി പരക്കുന്ന രീതിയിൽ വേണം കൈക്ക് പതുക്കെ പരത്തിയെടുക്കാൻ. എന്നിട്ട് ഇതുപോലെ വീശുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ഒറോട്ടിയൊക്കെ പരത്തുന്ന കുഴലുണ്ടെങ്കിൽ അതിന് പരത്തിയെടുത്താലും മതി. ഇപ്പോൾ എനിക്ക് വീശാൻ അറിയാവുന്നതുകൊണ്ട് ഞാൻ വീശിയെടുക്കുന്നു. എന്നിട്ട് വീശിയതിന് ശേഷം ഒരല്പം ഓയിൽ തടവി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഒരു പിച്ചാത്തിക്ക് നൈസായിട്ട് വരഞ്ഞു കൊടുക്കുന്നു. എൻ്റെ ഇപ്പം നമ്മുടെ അടുത്ത് പിച്ചാത്തി ഉള്ളെങ്കിൽ പിച്ചാത്തി മതിയാവും. നിങ്ങൾക്ക് ഇച്ചിരിയും കൂടെ നൂലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ കനം കുറച്ച് കീറിയാൽ മതി. ഞാനിത് ജസ്റ്റ് ആ ഒരു വലുപ്പത്തിൽ കീറിയെന്നേ ഉള്ളൂ. നിങ്ങളുടെ ആ നൂലിൻ്റെ ആ ഒരു ഇതിനനുസരിച്ച് കീറി കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ എല്ലാം ഇങ്ങനെ ചേർത്ത് വെക്കുക. അതാണ് എളുപ്പ രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതുപോലെ ചേർത്തെടുത്തിട്ട് കൈക്കകത്ത് വെച്ച് ചുറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ ആ ചേർത്ത ആ പരന്ന പ്രതലത്തിൽ തന്നെ വെച്ച് ഇതുപോലെ ചുറ്റിയെടുക്കാം. ഇത്രയേ ഉള്ളൂ ഒരു ബോളിന് ഒരു ബോൾ കൊണ്ടുള്ള പരിപാടി. ഇതുകൊണ്ട് ഇതുപോലെ രണ്ട് സൈഡിലോട്ട് ഇതാക്കിയിട്ട് ആ ഇതേ തന്നെ വെച്ച് ചുറ്റിയെടുക്കാം, അല്ലെങ്കിൽ കയ്യിലെടുത്ത് ചുറ്റാൻ പറ്റുന്ന അറിയാവുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൈക്കകത്ത് വെച്ച് ചുറ്റിയെടുത്താലും മതിയാവും. ഇത്രയേ ഉള്ളൂ നൂൽ പൊറോട്ടയുടെ വീശുന്ന രീതി. ഇങ്ങനെ എല്ലാ ബോളും വീശി ഇതുപോലെ ചുറ്റിയെടുക്കാം. ഇനി ഒരല്പം ഓയിൽ, നൂൽ പൊറോട്ട ആയത് കാരണം അതിൻ്റെ മുകളിലൂടെ ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതായത് നമുക്ക് പരത്തുമ്പോഴത്തേക്കും ഇത് വിട്ട് കിട്ടാൻ വേണ്ടി ഒന്നും കൂടെ എളുപ്പമായിരിക്കും. അതൊരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ പരത്തി കൊടുക്കാം. കൈക്ക് പരത്തുന്നതാണ് ഒന്നും കൂടെ ബെറ്റർ. നൂലായിട്ട് വിട്ട് വിട്ട് വരാനായിട്ട് ഏറ്റവും നല്ലത് ഇതുപോലെ കൈക്ക് പരത്തുന്നതാണ്. റോട്ടിക്കുഴലിനൊക്കെ നമ്മൾ പരത്തുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് പതിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ പതുക്കെ സമാധാനത്തിൽ ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഞാൻ അതുകൊണ്ടാണ് ഈ പതുക്കെ കാണിച്ചു തരുന്നത്. ഇതുകൊണ്ട് എല്ലാ ഭാഗവും ഇതുപോലെ കൈക്ക് പരത്തി ഒരേ ലെവലിന് കനത്തിലാകുന്ന രീതിയിൽ ഇങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഒരു കല്ല് ചൂടാകാൻ വേണ്ടി വെച്ചു. ഇതുപോലെ ഇരുമ്പിൻ്റെ കല്ലാണെന്നുണ്ടെങ്കിൽ വെന്ത് കിട്ടാനായിട്ട് സൗകര്യമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിലും മതി. എൻ്റെ അടുത്ത് ഈ കല്ലുള്ളതുകൊണ്ട് ഞാൻ പരത്തിയിട്ട് ആ കല്ലിലോട്ട് ഒരല്പം എണ്ണ തടവിയിട്ട് ആ പരത്തിയ പൊറോട്ടയുടെ ഇത് വെച്ച് കൊടുക്കുന്നു. പൊറോട്ടയുടെ ഒരു സൈഡ് മൂത്തു വരാൻ തുടങ്ങി, ഒരല്പം എണ്ണ മുകളിലോട്ട് തടവി കൊടുക്കുകയാണ്. ആ എണ്ണ തടവിയതിന് ശേഷം നമുക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കാം. അത് ഏകദേശം മൂപ്പായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു സൈഡ് കൃത്യമായിട്ട് എല്ലാ ഭാഗവും വേവ് കിട്ടുന്ന രീതിയിൽ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരല്പം എണ്ണയും കൂടെ ആ സൈഡും കൂടെ തടവി കൊടുത്തിട്ട് നമുക്കിത് എടുക്കാം. എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ട് മറിവിലേ ഉള്ളൂ ഈ പൊറോട്ട ചുട്ടെടുക്കാവുള്ളൂ. ഇതുണ്ട് രണ്ട് സൈഡും കൃത്യമായിട്ട് നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒരു മറി അപ്പുറത്തോട്ട് ഒരു മറി ഇപ്പുറത്തോട്ട് ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പൊറോട്ട ഉണങ്ങിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. മിക്ക വീടുകളും സംഭവിക്കുന്ന അങ്ങനെ ഒരു കേസ് ആയിട്ടാണ്. ഇതുപോലെ ഇതുണ്ടോ, ഒരു മറി ഒരു സൈഡിലോട്ടും മറ്റേ മറി അടുത്ത സൈഡിലോട്ടും അങ്ങനെ മറിച്ചിട്ട് നമുക്ക് ഈ പൊറോട്ട എടുക്കാവുന്നതാണ്. പൊറോട്ട ഉണങ്ങിക്കിട്ടായിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യാനുള്ള ഒരു രീതി. അത് മിക്കവരും പറഞ്ഞു തരാറില്ല, ഞാൻ നിങ്ങൾക്ക് ഓർപ്പിച്ചെന്നേ ഉള്ളൂ. ഇതിൻ്റെ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. നമുക്കിനി എടുത്ത് ഇതുപോലെ മാറ്റിയിട്ട് നമുക്ക് കൈക്ക് അടിച്ചെടുക്കാം. മൂന്ന് പൊറോട്ട ഞാൻ ഒരുമിച്ച് ചുട്ടതാണ് അടിച്ചെടുക്കുന്നത്. ഇതുപോലെ നല്ല രീതിയിൽ കൈക്ക് തന്നെ അടിച്ചു കൊടുക്കുക. സിംഗിളായിട്ട് ഓരോ പൊറോട്ട അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നൂല് പരുവത്തിൽ കിട്ടത്തില്ല. രണ്ട് മൂന്ന് പൊറോട്ട ഒരുമിച്ച് വെച്ചിട്ട് വേണം അടിച്ചെടുക്കാൻ. ഇത് നല്ല നൂൽ പരുവത്തിൽ നല്ല അടിപൊളി പൊറോട്ട ആണ് ഇന്ന് ചെയ്ത് കാണിച്ചു തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സഹായിക്കണം. വളരെ എളുപ്പത്തിൽ നൂൽ പൊറോട്ട ചെയ്യുന്ന രീതിയാണ് കാണിച്ചു തന്നിരിക്കുന്നത്. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.